എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു ചിക്കന്റെ വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. ചിക്കൻ ചുക്ക, റെസ്റ്റോറന്റ് സ്റ്റൈലിലെ ചിക്കൻ ചുക്ക ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന്റെ അകത്ത് നമ്മൾ സവോളയൊക്കെ വറുത്ത് ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു കറിയാണിത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ നല്ല പഴുത്ത തക്കാളിക്കായും നോക്കി ഇട്ട് കഴിഞ്ഞാൽ വളരെ രുചിയായിട്ട് നമുക്ക് ചിക്കൻ ചുക്ക ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ സമയം കളയുന്നില്ല, എങ്ങനെയാണെന്ന് ഇതുണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ചിക്കൻ ചുക്ക ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ ചിക്കൻ ചുക്കയ്ക്ക് വേണ്ടി ഏകദേശം 750 ഗ്രാമോളം ചിക്കനെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തക്കാളി. തക്കാളി രണ്ട് തക്കാളി. തക്കാളി നന്നായിട്ട് പഴുത്തെടുക്കാൻ ശ്രദ്ധിക്കണം. പുളി ഇല്ലാതെ മധുരമുള്ള തക്കാളിയാണ് ഇതിന് നല്ലത്. പിന്നെ കുറച്ച് കറിവേപ്പില, രണ്ട് സവോള, ചെറിയ സവോളയാണ്, വലുതാണെങ്കിൽ ഒരെണ്ണം മതി. പിന്നെ രണ്ട് വലിയ സവോള ഞാൻ ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ചേരുവയാണ്. ഇത് ഇടാൻ നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. ഇതാണ് നമ്മുടെ ചിക്കൻ ചുക്കയ്ക്ക് രുചി കൊടുക്കുന്ന ഒരു നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ്. പിന്നെ നമുക്ക് മസാലപ്പൊടികളും വേണം. ആദ്യം നമുക്ക് ഈ ചിക്കനെ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ അരമണിക്കൂറോളം തിരുമ്മിയിട്ട് റെസ്റ്റ് ചെയ്യാൻ അരമണിക്കൂറോളം വെക്കാം. അപ്പോൾ ഇതിലേക്ക് 1/2 teaspoon മഞ്ഞൾപ്പൊടി ഇട്ടു, 2 teaspoon കുരുമുളക് പൊടി, പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ വറുത്ത് വെച്ചിരിക്കുന്ന സവോളയുടെ പകുതിയോളം എടുത്ത് ചിക്കനിലിടാം. ഇതെല്ലാം കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കാം. ഒരു ചേരുവ ഞാൻ വിട്ടുപോയി. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 2 tablespoonsനോളം ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലെ 1 tablespoon കൂടെ ഈ ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതുകൂടെ ഒന്ന് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കാം. ഇനി ഇത് അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിപ്പം അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ചുക്ക ഉണ്ടാക്കാൻ തുടങ്ങാം. അടുപ്പിൽ ഒരു പാത്രം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പാത്രം ഒന്ന് ചൂടാകട്ടെ. പാത്രം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ വെച്ച് കൊടുക്കുകയാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് കൂട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. സവോള ഏകദേശം ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ബാക്കി വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഭക്ഷണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പം ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചില പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1 teaspoonനോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ 1 tablespoon മല്ലിപ്പൊടി, 1 tablespoon. പിന്നെ വേണ്ടത് ഗരം മസാലപ്പൊടി, അതും 1 teaspoon ഗരം മസാലപ്പൊടി. പിന്നെ വേണ്ടത് കുരുമുളക്. കുരുമുളക് ചതച്ചത്, കുരുമുളക് പൊടിയല്ല, കുരുമുളക് ചതച്ചത്, അത് 1 teaspoonനോളം ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് എരി വേണമെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ എല്ലാം ചിക്കൻ എല്ലാം ചേർത്തൊന്ന് വെന്ത് കഴിയുമ്പോൾ എരി വേണമെങ്കിൽ കുറച്ച് കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം മസാലപ്പൊടികൾ മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ആ ചിക്കനിൽ പിന്നെ ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്, അതനുസരിച്ച് വേണം ഉപ്പിടാൻ. തക്കാളിയുടെ വെന്ത് നന്നായിട്ട് ഉടഞ്ഞ് എല്ലാം നന്നായിട്ട് ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു 1/2 cup വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ഒരുപാട് ഒഴിച്ചു കൊടുക്കേണ്ട, നമ്മുടെ ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങും. അപ്പം പിന്നെ ചിക്കന് വെന്ത് കുഴഞ്ഞു പോവും. അതുകൊണ്ട് ചെറിയൊരു കപ്പിന് 1/2 cup വെള്ളമാണ് ഞാൻ ഒഴിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്.
इन इे ना बाकी वच सवोल वरत वच बाकी कई तिम पड़ी इन इे नमुक मसाल पुरटी वच चिकन कष्ण इट नाईट इलाक योजिप इन नमुक ची अड़ वे वेविक इटक इलाकण वेगटे अब चिकन चुक वेल पची वेट चेक या तुम नोकी इलाकी अब वेलू वे वटीटे और अल्पम कूड़े वरती नमुक तुर वे वरती उपरूम पाक नोकटे एल भाग पुलियम उपल भाग नण वो और अल्पम कूड़े वरल मूं ना मिनट वरटी मेरे अल्पकूर कुछ आर इन का कहकर नर वह या ओपर सर्विंग बोलिए मैं अब नम्बर चिकन चुक कुति मणवुटी आईटे इत अपूटे चपाती पोटा इन पचर कहान अब विरदार वो पचर चिकन विभव नाम का विचा इतना का विचार साधारण चिकन रोस्ट पक्षे मेतडी ते उल प्रत्येक रुचियां अब अड़ प्रावश्यम चिकन वीटी वाइंग एल रीती नोक श्रमिक तीर्च इष्टपाए लाइक षेर सब्सक्रैबर सब्सक्रैबान मरक इन पुदम विभवुट उड़ने एल गुड बै।